പ്രൈസ് ദി ലോർഡ്. പെനിയൽ പ്രയർ ഗ്രൂപ്പിലെ വിശ്വാസ സമൂഹത്തിനോടൊപ്പം വീണ്ടും ദൈവവചനവുമായി കടന്നു വരുവാനിടയാക്കിയ ഈ സാഹചര്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ ക്ഷണിച്ചവരോടുള്ള സ്നേഹവും സന്തോഷവും നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. അല്പസമയത്തെ നമ്മുടെ ഒരുമിച്ചുള്ള ധ്യാനത്തിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ശമൂവേൽ പ്രവാചകന്റെ 1-ാം പുസ്തകം, അതിന്റെ 30-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം. 1 ശമൂവേൽ 30-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം. അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതെയാകുവോളം ഉറക്കെ കരഞ്ഞു. അപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും കരയുവാൻ ബലമില്ലാതെയാകുവോളം ഉറക്കെ കരഞ്ഞു. David and his men wept aloud until they have no strength to weep. ഈ ആത്മീയ മന്ന നമുക്ക് അനുഗ്രഹത്തിൻ്റെതായി തീരുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ ഇടയാക്കണമേ. ബലഹീനയായ ഏഴയുടെ നാവിനെ ശുദ്ധീകരിച്ച് ശക്തിപ്പെടുത്തണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി, എൻ്റെ ഉള്ളിൽ വചനം ക്രിയ ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ദൈവസന്നിധിയിൽ ആയിരിക്കാം. നമുക്കൊരു വാക്യമായിട്ട് വായിച്ച വാക്യം നമുക്ക് എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്. ദാവീദും കൂടെയുള്ളവരും അതിദുഃഖത്തോടെ കരയുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ദാവീദിന്റെ ജീവിതത്തിലെ പ്രയാണം, പ്രാണനെ ഭയന്നുകൊണ്ട് പർവ്വതങ്ങളിലും മരുഭൂമികളിലും ഗുഹകളിലുമായി ഒളിച്ച് കഴിഞ്ഞിരുന്ന ഒരു സമയം. ഇവിടെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ദാവീദും ഒപ്പമുള്ളവരും ഒരഭയ സ്ഥാനത്ത് ആയിരിക്കുമ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നഷ്ടത്തെ ഓർത്ത് വിലപിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ദാവീദ് സിക്ലാഗിലായിരുന്നപ്പോൾ, സിക്ലാഗ് ആരുടെ സ്ഥലമാണെന്ന് നമുക്കറിയാം. ശത്രുരാജ്യമായിരുന്ന ഫെലിസ്തീനയുടെ പ്രധാന പട്ടണങ്ങളിലെ ഒന്നായിരുന്ന സിക്ലാഗ്. അത് ദാവീദിന് അവിടെ സമ്മാനമായിട്ട് കിട്ടിയതായിരുന്നു. അവിടെ ആയിരുന്ന ദാവീദും കൂട്ടരും അവിടെ വെച്ച് ഏറിയ പ്രതിസന്ധിയിൽ അകപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ സന്നിധിയിൽ നിലവിളിക്കുന്നതാണ് നാം ഇവിടെ കാണുന്നത്. എന്തുകൊണ്ടായിരിക്കാം ദാവീദും കൂടെയുള്ളവരും കരയുവാൻ ബലമില്ലാതെയാവുവോളം ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നത് എന്തിനാണ്? സിക്ലാഗില് താമസിച്ചിരുന്ന ദാവീദും അവരോടൊപ്പം ഉണ്ടായിരുന്ന ഒരു വലിയ കൂട്ടം ജനവും ദൈവത്തിന്റെ അതുവരെയുള്ള എല്ലാ അനുഗ്രഹങ്ങളും അനുഭവിച്ചുകൊണ്ട് അവിടെ കഴിയുമ്പോൾ, ഏറെ ഭീതിയിലും പ്രയാസത്തിലും കഴിയുമ്പോൾ, ദാവീദും ഒപ്പമുള്ളവരും ഫെലിസ്തീനയുടെ അരമനയിൽ ചെന്ന് ഇസ്രായേലുമായിട്ടുള്ള ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ അവർക്ക് അവരെ കൂട്ടുവാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് അവരെ മാറ്റി നിർത്തി. ആ മാറ്റി നിർത്തിയ സമയത്ത് അവർ തിരിച്ച് ഭവനങ്ങളിലേക്ക് വരുമ്പോൾ കാണുന്നത് സിക്ലാഗ് നഗരം പൂർണ്ണമായും നശിച്ചു കിടക്കുന്നു. അത് കത്തി നശിച്ചത് മാത്രമല്ല, അവരുടെ എല്ലാം പ്രിയപ്പെട്ടവരെയും അവരുടെ ഭാര്യമാരെയും കുഞ്ഞുങ്ങളെയും കുടുംബത്തെയും അടിമകളാക്കി കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള വലിയൊരു പ്രയാസമാണ്. അത് കണ്ടപ്പോൾ ദാവീദും കൂടെയുള്ള ജനവും എന്ത് ചെയ്യണം എന്നറിയാതെ അതിവേദനയോടെ കരയുക എന്നാണ്. ഇത് കരയുക എന്നല്ല, ഒരു വീപ്പിംഗ് എന്ന് പറയുമ്പോൾ ക്രൈങ് വിത്ത് ഡീപ് സോറോ. അവർക്ക് വളരെ ഏറിയ ഒരു പ്രതിസന്ധിയിലായിരിക്കുന്നു. ഒപ്പമുള്ളവരുടെ നഷ്ടത്തെ ഓർത്തിട്ട് വിലപിക്കുന്ന, അതിഭയങ്കരമായിട്ട് വേദനയിൽ കൂടി കടന്നു പോകുന്ന ഒരു കൂട്ടരെയാണ് കാണുന്നത്. ഇവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാൻ അവർക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ ദാവീദ് തന്റെ ഒപ്പമുള്ളവരോട് ചേർന്ന് അവരെ നഷ്ടപ്പെടുത്തി കൊണ്ടുപോയത് അമാലേക്യരാണെന്ന് മനസ്സിലാകുമ്പോൾ തങ്ങളെക്കാളിൽ ഏറെ പ്രതിഭാശാലികളും ആയുധശാലികളും കൂടെ കൂടുതലുള്ള ആ അമാലേക്യരുമായിട്ട് ഏറ്റുമുട്ടാനായിട്ട് പോകണമോ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുമ്പോൾ ദാവീദിനൊപ്പമുള്ളവര് അവനെ പഴിചാരുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന വല്ലാത്തൊരവസ്ഥയില് ദാവീദ് ദൈവത്തിന്റെ അടുക്കല് ആലോചന ചോദിക്കുവാനായിട്ട് പുറപ്പെടുന്നു. ദൈവത്തിന്റെ അടുക്കൽ ആലോചന ചോദിക്കണമെങ്കിൽ പുതന്മാരുടെ അവരുടെ ആചാരപ്രകാരം അവനൊരു പെട്ടകത്തിന്റെ സാന്നിധ്യം ഇല്ല. ആലയത്തിന്റെ ഒരു അവസ്ഥ അവനില്ലാത്ത സമയത്ത്, കാരണം പെട്ടകം അന്ന് ഫെലിസ്തീനയുടെ ദേശത്തല്ലല്ലോ, അന്ന് അത് ശൗലിന്റെ ടെറിട്ടറിയിൽ ഇരിക്കുകയാണ്. അതുകൊണ്ട് അവിടെ കടന്നു പോകാൻ അവനൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് അവന് അബ്യാഥാർ പുരോഹിതനോട് ഒരു എഫോദിനു വേണ്ടി ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യാം. അങ്ങനെ ഒരു എഫോദിന്റെ സാന്നിധ്യത്തില് ആരാധന ആലയം അല്ലെങ്കിൽ പെട്ടകത്തിന്റെ സാന്നിധ്യം ഇല്ലാത്ത സമയത്ത് പോലും പ്രതികൂലമായ ഒരു
പ്രതിസന്ധിയുടെ നടുവില് ദൈവത്തിന്റെ ആലയം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട്, ആ ഒരു സാമീപ്യം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് ദാവീദ് ശ്രമിച്ചു. അവിടെ നിന്ന് ദൈവത്തിന്റെ ആലോചന ചോദിച്ചു. അങ്ങനെ ദൈവത്തിന്റെ ആലോചന പ്രകാരം മുന്നോട്ട് പോകുമ്പോൾ വഴിയിൽ വെച്ചൊരു മിസ്രയീമ്യനായ ഒരു അടിമയെ, ശത്രുക്കളെ ഉപേക്ഷിച്ചിട്ട് പോയ ഒരു അടിമയെ കണ്ടിട്ട് അവനെ പോലും വഴിയിൽ ഉപേക്ഷിക്കാതെ അവന് അപ്പവും വെള്ളവും കൊടുത്തു. അതുകൊണ്ട് തന്നെ അവരുടെ ശത്രുക്കള് എങ്ങോട്ട് പോയി എന്നുള്ള മാർഗം പറഞ്ഞു കൊടുക്കുവാനായിട്ട് ആ ഒരു ശത്രുവിന്റെ അടിമയായിരുന്ന മിസ്രയീമിനെ ദൈവം തമ്പുരാൻ ഉപയോഗപ്പെടുത്തി. അതുകൊണ്ട് അവർക്ക് എങ്ങോട്ട് പോകുന്നു എന്ന് മനസ്സിലായി. എന്നാൽ അവരുടെ ഒപ്പം, ദാവീദിന്റെ ഒപ്പം ഉണ്ടായിരുന്നത് 600 പേരായിരുന്നു. ആ 600 പേരിൽ തന്നെ 200 പേര് ഒരു യുദ്ധത്തിന് കൊണ്ടുപോകാൻ പറ്റാതെ വണ്ണം വളരെയധികം ക്ഷീണിതരും പ്രയാസപ്പെട്ടവരുമായിരുന്നു. അതുകൊണ്ട് അവരെ കൂടാരത്തില് ആയുധത്തിന് കാവൽ നിർത്തി 400 പേരെയും കൊണ്ട് മുന്നോട്ട് പോകേണ്ടതായിട്ട് വന്നു. അങ്ങനെ 400 പേര് മാത്രമടങ്ങുന്ന ഒരു ചെറിയ പടക്കൂട്ടം മാലൂക്യരുമായിട്ട് യുദ്ധത്തിനേർപ്പെട്ട് അവരെ ജയിക്കാൻ സാധിച്ചു. ഒരു വലിയ വിജയം ദൈവം തമ്പുരാൻ അവർക്ക് അവിടെ നേടിക്കൊടുത്തു. അവർക്ക് നേടിക്കൊടുത്തതിന്റെ ഒരു വലിയ, അതിന് പിറകിൽ ഒരു വലിയ സത്യമുണ്ടായിരുന്നു. കൂടെയുള്ള ജനത്തിനു വേണ്ടിയിട്ട് അവരുടെ നഷ്ടത്തെ ഓർത്ത് വിലപിക്കുവാനായിട്ട് ദാവീദിന് കഴിഞ്ഞു. അതുമാത്രമല്ല, പ്രതിസന്ധിയുടെ നടുവില്, ഇല്ലായ്മയുടെ സമയത്ത് അവൻ ദൈവത്തിന്റെ സാന്നിധ്യം ഉറപ്പിക്കുവാനായിട്ട് കഴിഞ്ഞു. വഴിയിൽ കണ്ട ഒരുവനെ ഉപേക്ഷിക്കുവാനല്ല, അവനൊരു അഗതിയെ രക്ഷിക്കുവാനായിട്ട് സാധിച്ചു. അങ്ങനെ അധികം അമാലൂക്യരുമായിട്ടുള്ള യുദ്ധത്തിന് ശേഷം അവർക്ക് അധികം കൊള്ള എല്ലാം കണ്ടു കിട്ടിയപ്പോൾ അവര് അത് തുല്യമായിട്ട് പങ്കിടണമെന്ന് ദാവീദ് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം, കൂടെ ഉണ്ടായിരുന്ന 400 പേർക്ക് അതിൽ അല്പം പ്രയാസം തോന്നി. അവർ പറഞ്ഞു, നമ്മുടെ ഒപ്പം വന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, 200 പേര് ആയുധത്തിന് കാവൽ നിൽക്കുന്നവർക്ക് നാം ഇത്രത്തോളം കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്ക് അവരുടെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും മാത്രം കൊടുത്തുകൊള്ളാം, അവരതുകൊണ്ട് തൃപ്തിപ്പെടട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ദാവീദ് അവരോട് പറഞ്ഞു, നമ്മുടെ ദൈവമായ യഹോവ നമ്മെ ഇത്രത്തോളം അനുഗ്രഹിച്ചത് കൊണ്ട് നമുക്ക് ലഭിച്ചത് ആയുധം കാവൽ നിൽക്കുന്നവനാണെങ്കിലും തുല്യമായിട്ട് പങ്കുവെക്കണം എന്ന് പറഞ്ഞു. അന്ന് മുതല് ഇസ്രായേലിന് അത് ഒരു പുതിയ സ്റ്റാറ്റ്യൂട്ട് ഓഫ് ഓർഡിനൻസ് ആയി, അതൊരു പുതിയ നിയമമായിട്ട് ചേർന്നു. ആര് യുദ്ധത്തിൽ പോയാലും ലഭിക്കുന്നതൊക്കെയും തുല്യമായിട്ട് പങ്കുവെക്കണമെന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പുതിയ ഓർഡിനൻസ് ഉണ്ടാക്കത്തക്കവണ്ണം ഇത്ര വലിയ ഒരു അനുഗ്രഹത്തിലേക്ക് ജനത്തിനെ കൊണ്ടുവരാൻ സാധിച്ചത്? ദാവീദിന് ഒപ്പമുള്ളവർക്ക് വേണ്ടി കരയുവാനായിട്ട് സാധിച്ചു. കരയുവാൻ ബലമില്ലാതെയാകുവോളം നിലവിളിക്കുവാനായിട്ട് സാധിച്ചു. ഈ കാലയളവില് നാം ആയിരിക്കുന്ന സ്ഥലത്ത് നാം ഓർത്തിരിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മുടെ ഒപ്പമുള്ളവര്, നമ്മുടെ ചുറ്റുമുള്ളവര്, നമ്മുടെ പ്രിയപ്പെട്ടവര് അനേകരുടെ നഷ്ടങ്ങളുണ്ട്, അനേക വിധത്തിലുള്ള നഷ്ടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് കരയുവാൻ ബലമില്ലാതെയാകുവോളം വിഷമിക്കുവാനും വിലപിക്കുവാനും നമുക്ക് സാധിക്കുമെങ്കിൽ അമാലൂക്യരോട് ജയിച്ചതുപോലെ നിശ്ചയമായും ദൈവം തമ്പുരാൻ നമുക്ക് ഒരു വലിയ വിജയം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കണ്ണുനീര് എങ്ങനെയുള്ളതായിരിക്കണം? വിശ്വസ്തയോടെയുള്ള കണ്ണുനീര് ആയിരിക്കണം. ഈ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, അനേകം പേര് നമ്മളോട് പ്രാർത്ഥിക്കണമേ എന്ന് പറയും. നമുക്ക് വലിയ മുടക്കൊന്നുമില്ല, നമ്മളെല്ലാരും കൈകൂപ്പി കാണിക്കും, അല്ലെ? എന്നാൽ ഈ എത്ര പ്രാവശ്യം കൈകൂപ്പി കാണിക്കുമ്പോഴും നമ്മൾ അവർക്കൊരു പ്രോമിസ് കൊടുക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന്. അത് നമ്മൾ വിട്ടുപോകാറുണ്ട്. നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള പ്രാർത്ഥനയിലായാലും കുടുംബ പ്രാർത്ഥനയിലായാലും എല്ലാ ദിവസവും നാം ഓർക്കണം, വേദനയിൽ കൂടി പോകുന്നവര്, നഷ്ടത്തിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അവരെ ഓർത്തിട്ട് ബലമില്ലാതെയാവുവോളം കരയുവാനോ ഈ നാളുകളില് നമുക്ക് സാധിക്കണം. റൂബിൻ ശർമ്മ എന്ന ഒരു വലിയ പ്രസിദ്ധമായ ഒരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹം നിയമത്തില് ബിരുദാനന്തര ബിരുദമൊക്കെ നേടി. അതുമാത്രമല്ല, ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് ഇന്ത്യയിലൊക്കെ ജോലി ചെയ്തതാ. ഇന്ന് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലേഴ്സിന്റെ ഒരു ലിസ്റ്റ് എടുത്താല് അതിനകത്ത് ഒരു 3rd പൊസിഷനോ 4th പൊസിഷനിലോ റോബിൻ ശർമ്മ വരും. വളരെ അനുഗ്രഹിക്കപ്പെട്ട നല്ല പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകം ദ മോങ്ക് ഹൂ സോൾഡ് ഹിസ് ഫെറാറി എന്നുള്ള പുസ്തകമാണ്. അത് ഒരു നല്ല പുസ്തകമായിരുന്നു. രണ്ടാമത്തെ പുസ്തകമാണ് ഹൂ വിൽ ക്രൈ വെൻ യു ഡൈ. ഹൂ വിൽ ക്രൈ വെൻ യു ഡൈ. നീ മരിക്കുമ്പോൾ ആര് കരയും എന്ന്.
അത് 101 ചാപ്റ്റേഴ്സ് ഉള്ള വളരെ നല്ല പുസ്തകങ്ങളാണ്. വളരെ വളരെ പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള പലരുടെയും കോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുള്ളതാണ്. വളരെ അനുഗ്രഹിക്കപ്പെട്ട പുസ്തകം. ഈ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് തോന്നും റോബിൻ ശർമ്മ എന്ന എഴുത്തുകാരൻ വിശുദ്ധ വേദ പുസ്തകത്തില് ആഴമേറിയ ജ്ഞാനമുള്ളവനാണ്. അവന് അതിനകത്ത് എഴുതിയിരിക്കുന്ന പല കാര്യങ്ങളും വിശുദ്ധ വേദ പുസ്തകവുമായിട്ട് ഏറെ താരതമ്യം ചെയ്താൽ ഏറെ യോജിച്ചു പോകുന്ന അതേ നിയമങ്ങളും അതേ തത്വങ്ങളും ആശയങ്ങളുമാണെന്ന് നാം കാണാം. അതിന്റെ സ്റ്റാർട്ടിങ്ങില് 1-ാമത്തെ അധ്യായത്തില് ഇപ്രകാരം പറയുന്നു, എന്റെ പിതാവ് എന്നോട് ഒരു കാര്യം ചോദിച്ചു. എന്റെ പിതാവ് പറഞ്ഞത് ഇപ്രകാരമാണ്, നീ ജനിച്ചപ്പോൾ നീ കരഞ്ഞു, നിന്റെ ചുറ്റുമുള്ളവര് ആ സമയം ആഹ്ലാദിക്കുകയായിരുന്നു. എന്നാല് നീ മരിക്കുന്ന സമയത്ത് നീ ആഹ്ലാദത്തോടുകൂടി പോകുവാനും നിന്റെ ഒപ്പമുള്ളവര് നിനക്ക് വേണ്ടി വിലപിക്കുവാനും സാധിക്കുമോ? അതാണ് അതിന്റെ ടൈറ്റിലിന്റെ ചുരുക്കം. അങ്ങനെ നിന്റെ ചുറ്റും ഉള്ളവര് നിനക്ക് വേണ്ടി കരയണമെങ്കിൽ നീ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് എന്റെ പിതാവിന്റെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടിയ ആശയമാണ് എന്ന് പറഞ്ഞ് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിലെ ഓരോ വാക്കുകളും നാം ദശാംശം വേർതിരിച്ച് വെക്കുന്നതാണെങ്കിലും നാം ജീവിക്കുമ്പോൾ എങ്ങനെ ജീവിക്കേണ്ടതാണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. റോബിൻ ശർമ്മ പറയുന്നു, ചന്ദ്രനിൽ ഒരു മനുഷ്യനെ വിടണമെങ്കിൽ അതിന് വലിയ സമയമൊന്നും വേണ്ട. എന്നാല് നമുക്ക് അത്ര പോലും സമയമില്ല നിന്റെ ഓപ്പോസിറ്റ് സ്ട്രീറ്റിൽ താമസിക്കുന്ന ഒരു നെയ്ബറിനെ വിസിറ്റ് ചെയ്യുവാനായിട്ട് നിനക്ക് സാധിക്കുന്നില്ല. ശാസ്ത്രം പുരോഗമിച്ചു. ഏത് സോഷ്യൽ മീഡിയയിലും ആളുകളുമായി ബന്ധപ്പെടാൻ അധികം സമയം വേണ്ട. എന്നാൽ ബന്ധങ്ങള് ഏറ്റവും കുറഞ്ഞു പോകുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് ഈ പുസ്തകത്തിൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വരികളിലും വളരെ അർത്ഥവത്തായ വരികളിലും ഞാൻ പറഞ്ഞതുപോലെ വേദപുസ്തകത്തിന്റെ നമ്മുടെ പഠിപ്പിക്കലിനോട് വളരെ ചേർന്ന് നിൽക്കുന്നതാണ്. വളരെ വ്യക്തമായിട്ട് റോബിൻ ശർമ്മ പറയുന്നു, എവ്രി ഡേ യു ഹാവ് ടു ബി കൈൻഡ് ടു വൺ സ്ട്രേഞ്ചർ അറ്റ്ലീസ്റ്റ്. നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനെ, ഒരു സാധുവിനെയെങ്കിലും ഒരു ദിവസം നിങ്ങൾ കണ്ടെത്തുവാനായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സാധിക്കണമെന്ന്. അപ്പോഴ് ഇവിടെ നാം വായിച്ചു കുറിവാക്യത്തിൽ, ദാവീദ് കൂടെയുള്ളവരും അവർക്ക് കരയുവാൻ ബലമില്ലാതെയാകുവോളം അവർ കരഞ്ഞു. എന്തുകൊണ്ടാ? തങ്ങളുടെ ഒപ്പം ഉള്ളവരുടെ നഷ്ടത്തെ ഓർത്ത് വിലപിക്കാൻ കഴിഞ്ഞതിന്റെ കാരണം ദാവീദ് ഹി വാസ് കെയറിംഗ് ഫോർ ദം. അവരോടുള്ള കരുതല് ദാവീദിനുണ്ടായിരുന്നു. മാത്രമല്ല അവന് ദൈവത്തോടുള്ള ഭയം ഉണ്ടായിരുന്നു. ഹി വാസ് ഫിയർഡ്. ഒരു ദൈവത്തോടുള്ള ഭയം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല അവനോട് തന്നെ കുറ്റബോധം തോന്നി. എന്തുകൊണ്ട് എന്നെ ആശ്രയിച്ചു വന്നവരെ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചില്ല എന്ന് തോന്നിയിട്ട് അതിദുഃഖത്തോടെ ഇരുന്ന് കരയുന്ന ദാവീദിനെയാ കണ്ടത്. അതുകൊണ്ട് മാത്രമല്ല അവനോട് സ്നേഹമുള്ളവനായിരുന്നു, അവരെ പറ്റി കരുതലുള്ളവരായിരുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരെ പറ്റി നമുക്ക് കെയർ ഉണ്ടെങ്കിൽ, അവരെ പറ്റി ഓർത്ത് ദൈവത്തിന്റെ സന്നിധിയിൽ ഭയപ്പാടോടെ നിലവിളിക്കാൻ സാധിക്കുമെങ്കിൽ, നമുക്ക് ലഭിച്ചതിൽ നിന്നും അവരോട് പങ്കുവെക്കുവാൻ സാധിക്കുമെങ്കിൽ, അപ്പോഴാണ് നമ്മുടെ പ്രാർത്ഥന യഥാർത്ഥമായിട്ട് തീരുന്നത്. ഇവിടെ നാം വിശുദ്ധ വേദപുസ്തകത്തിൽ പലരും അതിദുഃഖത്തോടെ കരഞ്ഞ പലരുടെയും കാര്യങ്ങൾ നമുക്കറിയാം, അല്ലെ? എന്നാൽ എല്ലാവരുടെയും കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ സമയമില്ല. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം അതിന്റെ 22-ാം അധ്യായത്തിന്റെ 62-ാം വാക്യത്തില് ഇപ്രകാരം വായിക്കുന്നുണ്ട്, പത്രോസ് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞുവെന്ന്. പത്രോസ് പുറത്തുപോയി അതിദുഃഖത്തോടെ കരഞ്ഞത് എന്തുകൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇല്ലേ? 3.5 വർഷക്കാലം ഒപ്പം നടന്നു, ക്രിസ്തുവിനോട് കൂടെ നടന്നു, മറ്റുള്ളവരെക്കാട്ടിലെല്ലാം തമ്പുരാനെ കൂടുതൽ ചേർന്ന് നിന്ന് അറിഞ്ഞവന്. യോഹന്നാന്റെ മകനായ ശിമോനെ, ഇവരിൽ അധികമായിട്ട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിച്ചപ്പോൾ അതിന് കർത്താവേ, കർത്താവ്, എനിക്ക് നിന്നോട് പ്രിയമുണ്ടെന്ന് നീ അറിയുന്നില്ലയോ എന്ന് ചോദിച്ച പത്രോസ്. അതുമാത്രമല്ല, സ്വർഗത്തിന്റെ നീ താക്കോല് ഏൽപ്പിച്ചത്, സുവിശേഷത്തിന്റെ താക്കോല് സ്വീകരിച്ച പത്രോസ്. അവിടെ മാത്രമല്ല, ഞാൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായി ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞ പത്രോസ് അതിദുഃഖത്തോടെ കർത്താവിന്റെ ക്രൂശീകരണത്തിന് ശേഷം 12 മണിക്കൂർ പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ, ഒരു ശിഷ്യനെന്ന് വിളിക്കുവാൻ പോലും യോഗ്യതയില്ലാതാകവണ്ണം തന്റെ സന്നിധിയിൽ അവനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞ ശേഷം പുറത്തു പോയിട്ട് അതിദുഃഖത്തോടെ കരയുക. പീറ്റർ വാസ് വീപ്പിംഗ് ബിറ്റർലി ബിക്കോസ് അവനെ
കെയറിംഗ് ഉണ്ടായിരുന്നു ദൈവത്തോട്, അവന് സ്നേഹമുണ്ടായിരുന്നു ദൈവത്തോട്, അവന് ദൈവത്തോട് ഭയമുണ്ടായിരുന്നു. അതേസമയം തന്നെ അവന് കുറ്റബോധവും തോന്നി. ഈ ദൈവത്തെ മറുത്തു പറഞ്ഞുവല്ലോ എന്നോർത്ത് അതിദുഃഖം തോന്നി. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലേക്ക് നാം കടന്നു വരുമ്പം നമുക്കറിയാം, നമ്മുടെ തമ്പുരാന് നമുക്ക് ചെറുപ്പത്തിലെ ആദ്യം ഒരുപക്ഷെ പഠിക്കുന്ന വാക്യമായിരിക്കാം, യേശു കണ്ണുനീർ വാർത്തുവെന്ന്. തനിക്ക് പ്രിയപ്പെട്ട ബഥാന്യയിലെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന തമ്പുരാന് അതിന്റെ വരികളില് വീണ്ടും അത് ചുമ്മാതെ വായിച്ചു പോകാതെ ശ്രദ്ധിച്ചു വായിക്കുമ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് നാം കാണാം. അവള് കരയുന്നതും അവളോടൊപ്പമുള്ള യഹൂദന്മാർ കരയുന്നതും കണ്ടിട്ട് അവന് മനസ്സലിഞ്ഞിട്ട് അവൻ കരഞ്ഞു. പിന്നെയാണ് എഴുതിയിരിക്കുന്നത് യേശു കണ്ണുനീർ വാർത്തുവെന്ന്. അവള് കരയുന്നതും മറിയ കരയുന്നതും തന്റെ പ്രിയ സഹോദരന്റെ വേർപാടില് അതിദുഃഖത്തോടെ കരയുന്ന മറിയയുടെ കണ്ണുനീര് കണ്ടു. അവളോടൊപ്പം ഉണ്ടായിരുന്ന യഹൂദന്മാരുടെ കണ്ണുനീര് കണ്ടു. അത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാതെ തമ്പുരാൻ മനസ്സലിഞ്ഞിട്ട് അതിദുഃഖത്തോടെ കരഞ്ഞു. അങ്ങനെയാണ് ലാസറിനെ ഉയർപ്പിച്ചു കൊടുക്കുന്നത്. ബിക്കോസ് തമ്പുരാൻ അവരോട് സ്നേഹമുണ്ടായിരുന്നു, അവരെ പറ്റി കരുതലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുവാനായിട്ട് ദൈവം തമ്പുരാന് സാധിച്ചു. ഇന്ന് പകൽക്കാലം നാം കുറിവാക്യമായി വായിച്ചത്, അവിടെ ഇരുന്നുകൊണ്ട് വളരെ ദുഃഖത്തോടെ ദാവീദും ഒപ്പമുള്ളവരും ഒരു പ്രതിസന്ധിയുടെ നടുക്ക അവന്റെ കൂടെ നടന്നവർ വരെ അവനെ കുറ്റപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, ദാവീദിനെ അപായപ്പെടുത്തുവാൻ വരെ ശ്രമിച്ചപ്പോൾ അവൻ ദൈവത്തിന്റെ സന്നിധിയിലെ ആലോചന ചോദിച്ചു. അതിനുള്ള സാഹചര്യമില്ലാത്തപ്പോൾ അതേ സാഹചര്യത്തിൽ കൂടിയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. ആലയത്തിലേക്ക് പോകാൻ നമുക്ക് സാഹചര്യം ഇല്ലാത്ത സമയത്ത് നമ്മുടെ ഭവനങ്ങളിലെ പെട്ടകം ഇറക്കി വെച്ച അവസ്ഥ ഉണ്ടാകണം. ആ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടും ദൈവത്തോട് ആലോചന ചോദിക്കുവാനായിട്ടും ഈ നാളുകളിൽ നമുക്ക് കഴിയണം. ഭാരത്തോടെ കരയുവാനായിട്ട്, അഗതികളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവരെ എന്തെങ്കിലും പറഞ്ഞ് ചേർത്ത് നിർത്തുവാനായിട്ട്, സഹായിക്കുവാനായിട്ട് ഈ നാളുകളിൽ നമുക്ക് സാധിക്കണം. പ്രാർത്ഥനയിൽ ഭാരത്തോടുകൂടി മറ്റുള്ളവരെ ഓർക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെയാവുന്നതുകൊണ്ടാണ് ദൈവം തമ്പുരാൻ നമ്മളെ ചേർത്തു നിർത്തി അമാലേക്യരുടെ അടുക്കല് വളരെ ചുരുക്കം ആളുകളുമായിട്ട് പോയിട്ട് അവരെ വിജയിക്കുവാൻ സാധിച്ചുവെങ്കിൽ ദൈവം തമ്പുരാൻ പകൽക്കാലം നമ്മളോട് വിളിച്ചു പറയുന്നു, നീ കണ്ണുനീരിന്റെ അവസ്ഥയിൽ കൂടെയാണെങ്കിൽ ഇതിനു മാറ്റം വരുവാനായിട്ട് ദൈവം ഒരുക്കമുള്ളവനാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായിട്ടും ഒരു മറുപടി തരും. അതിന് ദൈവത്തിന്റെ പക്കല്, അവന്റെ പക്കൽ ഒരു ഉദ്ദേശമുണ്ട്. അതിനു മുൻപിൽ താണിരുന്നു കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. സങ്കീർത്തനക്കാരൻ വിളിച്ചു പറയുന്നു, സന്ധ്യയെങ്കില് കരച്ചിൽ വന്നു രാപാർക്കും, ഉഷസ്സിലോ ആനന്ദഘോഷം ഉണ്ടാകുമെന്ന്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ദിവസം തുടങ്ങുന്നത് സന്ധ്യയെങ്കിലാ നമുക്കറിയാം. അതുകൊണ്ട് ഒരു ദിവസത്തിന്റെ തുടക്കത്തില്, നിന്റെ ജീവിതത്തിന്റെ ആരംഭത്തില് നീ ഒരു കരച്ചിലോടെ, വിഷമത്തോടെ, പ്രയാസത്തോടെ ആണെങ്കിൽ എൻഡ് ഓഫ് ദ ഡേയില് അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിന്റെ അവസാനം സന്തോഷത്തോടെ ആയിരിക്കാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ നമുക്ക് ഇടയാക്കി തീർക്കും. വെളിപാട് പുസ്തകം 21-ാം അധ്യായത്തില് അതുകൊണ്ട് പുതിയ ഒരു ആകാശവും പുതിയ ഭൂമിയും വരുമ്പോൾ തമ്പുരാന്റെ അടുക്കലേക്ക് നമ്മൾ ചെല്ലുകയല്ല, നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം തമ്പുരാൻ, ആ തമ്പുരാന്റെ സന്നിധിയില് നാം ഇരുന്ന അവന്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ആകാശത്തു നിന്നും കേട്ട ആ വലിയ ശബ്ദം, അവന്റെ മഹിമാധിക്യത്തിന് തക്കവണ്ണം അവനെ സ്തുതിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ആ വലിയ ശബ്ദമുണ്ട്. അന്നാളിൽ അവൻ സകലരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീരിനെ തുടച്ചു കളയുമെന്ന്. അങ്ങനെ ഒരു ഭാഗ്യപ്പെട്ട അവസ്ഥയിലേക്ക് പ്രത്യാശയോടെ കയറണമെങ്കിൽ ദൈവത്തിന്റെ സന്നിധിയിൽ മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാൻ ബലമില്ലാതെയാകുവോളം ദാവീദും ഒപ്പമുള്ളവരും കരഞ്ഞതുപോലെ കരയുവാൻ ബലമില്ലാതെയാകുവോളം മറ്റുള്ളവർക്ക് വേണ്ടി കരയുവാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ നമുക്കിടയാക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അമാലേക്യരോട് ജയിച്ചു കയറിയതുപോലെ സന്തോഷത്തോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിൽ ജീവിക്കുവാനായിട്ട്, പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ആ ഒരു വലിയ പ്രത്യാശയിലേക്ക് ദൈവം തമ്പുരാൻ നിങ്ങളെ ഓരോരുത്തരെയും നയിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.